Hello my dear students, welcome to CBSE classroom. നമ്മുടെ ഇന്നത്തെ ക്ലാസ് CBSE 9th സ്റ്റാൻഡേർഡ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. ചാപ്റ്റർ 3 ആറ്റംസ് ആൻഡ് മോളിക്യൂൾസിനെ ബേസ് ചെയ്ത് പാർട്ട് 4 ആണെന്ന് ചെയ്യുന്നത്. ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്ത് ഓൾറെഡി നമ്മൾ 3 ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3. 3 ക്ലാസ്സിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ അതിന്റെ കണ്ടിന്യൂഷൻ പാർട്ട് 4 ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി കാണും, അതുകൂടി പ്രസ് ചെയ്തേക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മാത്രം ക്ലാസ് കണ്ടാൽ പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ക്ലാസ് ഷെയർ ചെയ്യണം. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ കമന്റ് ബോക്സിൽ എഴുതണം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ കെമിക്കൽ ഫോർമുലനെ കുറിച്ചാണ് പറഞ്ഞത്. 1-2 എക്സാമ്പിൾസും പറഞ്ഞിരുന്നു. കുറച്ചുകൂടി ഇമ്പോർട്ടൻറ്റ് എക്സാമ്പിൾസ് പറയാം. അതായത് മഗ്നീഷ്യം ക്ലോറൈഡിന്റെ ഫോർമുല നമ്മൾ എങ്ങനെ എഴുതും നോക്കാം. അപ്പൊ മഗ്നീഷ്യം ക്ലോറൈഡിൽ എന്തെല്ലാം ഉണ്ട്? മഗ്നീഷ്യം ഉണ്ട്, ക്ലോറിനും ഉണ്ട്. അപ്പൊ ആദ്യം ഇത് രണ്ടെണ്ണത്തിന്റെയും സിമ്പൽ എഴുതാം. മഗ്നീഷ്യത്തിന്റെ സിമ്പൽ എന്താ? Mg. ക്ലോറിന്റെ സിമ്പൽ എന്താ? Cl. ഇനി മഗ്നീഷ്യത്തിന്റെ താഴെ മഗ്നീഷ്യത്തിന്റെ വാലൻസ് എഴുതണം. ക്ലോറിന്റെ താഴെ ക്ലോറിന്റെ വാലൻസ് എഴുതണം. അതായത് എത്ര ചാർജ് ഉണ്ട് എന്നുള്ളത് എഴുതണം. ഈ ചാർജ് എങ്ങനെയാ കിട്ടുന്നത് എന്നറിയോ? അത് ഞാൻ പറയാം. ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ്. അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ നിങ്ങൾക്ക് ഇത് കിട്ടില്ല. അതായത് ഏതൊരു ആറ്റത്തിന് ചുറ്റും 4 ഷെല്ല് ഉണ്ടാവും. KLMN. ഓക്കെ, 4 ഷെല്ലിന് കൊടുത്തിരിക്കുന്ന പേരാണ് KLMN. ഇത് ഓരോന്നിന്റെ കാപ്പബിലിറ്റി എന്ന് പറയുന്നത് ആദ്യത്തതില് 2. ഓക്കെ, ആദ്യത്തെ ഈ ഓർബിറ്റിൽ അതായത് കെയില് മാക്സിമം 2 ഇലക്ട്രോൺ കൊള്ളും. രണ്ടാമത്തെ എല്ലിലാണെങ്കിൽ മാക്സിമം 8 ഇലക്ട്രോൺ കൊള്ളും. മൂന്നാമത്തെ എമ്മിലും മാക്സിമം 8 ഇലക്ട്രോൺ കൊള്ളും. ലാസ്റ്റത്തെ N. ഇങ്ങനെ പോകും. ഓക്കെ, ഇത് നോക്കണ്ട. ഇനി ഡിഫറൻസ് ഉണ്ട്. ഇവിടെ 2 അല്ല കേട്ടോ. അത് ഒരു ഇക്വേഷൻ ഉണ്ട്, ഇങ്ങനെ കണ്ടുപിടിക്കേണ്ട. നിങ്ങളിപ്പോ KLM നോക്കിയാൽ മതി. അതിൽ കൂടുതലുള്ളതിന്റെ നിങ്ങൾക്ക് വരില്ല. ഓക്കെ, അപ്പോൾ ഏതൊരു ആറ്റത്തിന് ചുറ്റും 4 ഷെൽസ് ഉണ്ടാവും. KLMN. ഓരോ ഷെല്ലിന്റെയും അല്ലെങ്കിൽ ഓരോ ഓർബിറ്റിനും ഒരു മാക്സിമം പവർ ഉണ്ട്. നിങ്ങൾ ആദ്യത്തെ 3 എണ്ണത്തിന്റെ നോക്കിയാൽ മതി. കെയിലാണെങ്കിൽ മാക്സിമം 2 എണ്ണം കൊള്ളും. LMലാണെങ്കിൽ 8 എണ്ണം വെച്ചായിരിക്കും. ഓക്കെ, 2, 8, 8. ഇനി നമുക്ക് എങ്ങനെയാണ് ഇപ്പൊ നോക്കിയാൽ മഗ്നീഷ്യത്തിന്റെ ചാർജ് 2+ ആണ്. ഈ 2+ എങ്ങനെയാണ് കിട്ടിയതെന്ന് പറയാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ജസ്റ്റ് മഗ്നീഷ്യത്തിന്റെ താഴെ 2+നേ ഉള്ളൂ. അതെങ്ങനെയാണ് കിട്ടിയതെന്നില്ല. ഓക്കെ, എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് മഗ്നീഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ 12 ആണ്. അത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, ബൈ ഹാർട്ട് ആയിരിക്കണം. മഗ്നീഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ 12 ആണ്. അപ്പോ ഈ മഗ്നീഷ്യത്തിന് ചുറ്റും നമ്മളിങ്ങനെ ഷെല്ല് വരയ്ക്കുകയാണെങ്കിൽ 12 ആണല്ലോ ഉള്ളത്. ആദ്യത്തെ കെയില് 2 എണ്ണം ഇടും. രണ്ടാമത്തെ എല്ലില് മാക്സിമം എത്ര എണ്ണം കൊള്ളും? 8 എണ്ണം. അപ്പൊ 2 8 10. 12 ആവണമെങ്കിൽ ഇനി 2 എണ്ണം കൂടെ വേണ്ടേ? അപ്പൊ അടുത്ത ഷെല്ലില് 2 എണ്ണം ഇടും. പക്ഷേ ഇവിടെ എന്താ? 8 ആവണമല്ലേ? 2 8 8 അങ്ങനെയാണ് വരേണ്ടത്. അപ്പൊ ഇവിടെ 2 8 2 ഉള്ളൂ. 12 എന്ന് പറയുമ്പോൾ 2 + 8 10, 10 + 2 12. തീർന്നു പോയി ഇവിടെ. പക്ഷെ ഇവിടെ 8 ആവണമെങ്കിൽ ഒരു 6 എണ്ണം കൂടെ വേണം അല്ലെ? അപ്പോ ഒന്നുകിൽ 6 ഇലക്ട്രോണിനെ മേടിക്കണം, അല്ലെങ്കിൽ ഈ 2 ഇലക്ട്രോൺ കളഞ്ഞ് ഇതിനെ എംറ്റി ആക്കിയാലും മതി. 6 എണ്ണം മേടിക്കുന്നതിനേക്കാളും എളുപ്പം 2 എണ്ണം കൊടുക്കുന്നതല്ലേ? അപ്പൊ എന്ത് ചെയ്യും? 2 ഇലക്ട്രോണിനെ കൊടുക്കും. 2 ഇലക്ട്രോണിനെ കൊടുത്തു കഴിയുമ്പോൾ എന്താ പറ്റുന്നത്? 2 നെഗറ്റീവ് ചാർജ് പോകും. അതാണ് ഇവിടെ പോസിറ്റീവ് കാണിക്കുന്നത്. ഇലക്ട്രോൺ കൊടുക്കുമ്പോൾ നമ്മൾ പോസിറ്റീവ് സൈൻ ഇട്ടാണ് കാണിക്കുക. അപ്പൊ മഗ്നീഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ 12 ആയതുകൊണ്ട് നമ്മൾ ആദ്യത്തേല് 2 ഇട്ടു, രണ്ടാമത്തേല് 8 ഇട്ടു, 10. ബാക്കി 2 എണ്ണോളം 12 ആണ്. ഈ 2 ഇട്ടു. ഓക്കെ, അപ്പൊ തേർഡ് ഷെല്ലിൽ കണ്ടോ 8 ആണ് വരേണ്ടത്. ഇവിടെ 2 ഉള്ളൂ. അപ്പൊ ഒന്നുകിൽ 6 എണ്ണം മേടിക്കാം, അല്ലെങ്കിൽ ഈ 2 എണ്ണം കൊടുക്കാം. 6 എണ്ണം വാങ്ങിക്കുന്നതിനേക്കാളും എളുപ്പം 2 എണ്ണം കൊടുക്കുന്നതല്ലേ? ഈ 2 ഇലക്ട്രോണിനെ ലാസ്റ്റത്തെ ഷെല്ലിലുള്ള അതായത് എമ്മിലുള്ള 2 ഇലക്ട്രോണിനെ അങ്ങ് കൊടുക്കും. ആ കൊടുക്കുന്നതിനെയാണ് 2+ എന്നിവിടെ ചാർജ് കാണിക്കുന്നത്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ 2+ എന്ന് മാത്രമേ കാണുള്ളൂ. ഇതെങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു കൺസെപ്റ്റ് പഠിക്കണം. ഓക്കെ, ഇനി ക്ലോറിന്റെ താഴെ 1- എന്നാണ്. അതെങ്ങനെയാ വന്നത്? ക്ലോറിന്റെ അറ്റോമിക് നമ്പർ 17 ആണ്. ഓക്കെ, അത് ബൈ ഹാർട്ട് ആയിരിക്കണം. ക്ലോറിന്റെ അറ്റോമിക് നമ്പർ 17 ആണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഷെല്ലിൽ 2 ഇട്ടു. ആദ്യത്തേല് 2 ആണല്ലോ. രണ്ടാമത്തേല് 8. 2 + 8 എത്രയായി? 10. അപ്പൊ അടുത്തതിൽ എത്ര ഉണ്ടാവും? 17 അല്ലേ? ഒരു 7 കൂടി ഉണ്ടാവും. ഇവിടെ 8 എണ്ണം അല്ലേ വേണ്ടത് അല്ലെ? 2 8 8 എന്നാണ് വരേണ്ടത്. അപ്പൊ ഇവിടെ 8 എണ്ണമാണ് വരേണ്ടത്. 7 എണ്ണേ ഉള്ളൂ. അപ്പൊ ഒന്നുകിൽ ഒരെണ്ണത്തിനെ വാങ്ങിക്കണം, അല്ലെങ്കിൽ ഈ 7 എണ്ണത്തിനെ കൊടുക്കണം. ഒരെണ്ണം വാങ്ങിക്കുന്നതല്ലേ എളുപ്പം. അപ്പൊ ഒരു ഇലക്ട്രോണിനെ ആഡ് ചെയ്യും. ആ ഒരു ഇലക്ട്രോൺ ആഡ് ചെയ്യും
ആഡ് ചെയ്യും മീൻസ് ഒരു നെഗറ്റീവ് ചാർജ് കിട്ടുന്നല്ലേ, അതുകൊണ്ടാണ് ആഡ് ചെയ്യുന്ന ഒരു ഇലക്ട്രോണിനെ കാണിക്കാനാണ് 1. ഇങ്ങോട്ട് മേടിക്കുകയല്ലേ, അപ്പൊ ഇലക്ട്രോണിനെ മേടിക്കുമ്പോൾ മൈനസ് സൈൻ ആണ് ഇടുക, അതാണ് 1 മൈനസ്. ഓക്കെ, അപ്പോ മഗ്നീഷ്യത്തിന്റെ 2+ കിട്ടിയത് എങ്ങനെയെന്ന് മനസ്സിലായല്ലോ, ക്ലോറിന്റെ 1 മൈനസും. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാം. മഗ്നീഷ്യത്തിന് ക്ലോറിന്റെ താഴെയുള്ള വാല്യൂ എഴുതാം. ക്ലോറിന്റെ താഴെ 1 എന്നല്ല വാല്യൂ, അപ്പൊ മഗ്നീഷ്യം 1. ഓക്കെ, Mg. ഇനി മഗ്നീഷ്യത്തിന്റെ താഴെ 2 അല്ലേ, അത് ക്ലോറിൻ ഇട്ട് കൊടുക്കുക, അതുകൊണ്ടാണ് Cl2 എന്ന് പറയുന്നത്. അങ്ങനെയാണ് മഗ്നീഷ്യം ക്ലോറൈഡിന്റെ കെമിക്കൽ ഫോർമുല MgCl2 എന്ന് വന്നത്. നമുക്ക് അടുത്ത എക്സാമ്പിൾ നോക്കാം. ഹൈഡ്രജൻ സൾഫൈഡിന്റെ കെമിക്കൽ ഫോർമുല എങ്ങനെ എഴുതും? ആദ്യം എന്ത് ചെയ്യണം, രണ്ടിന്റെയും സിമ്പൽ എഴുതണം. ഹൈഡ്രജന്റെ സിമ്പൽ S, സൾഫറിന്റെ സിമ്പൽ എത്രയാ? സൾഫൈഡ് എന്ന് പറയുമ്പോൾ ഇതിൽ സൾഫർ കണ്ടന്റ് ആണുള്ളത് അല്ലെ. സൾഫറിന്റെ സിമ്പൽ എത്രയാ? S. ഇനി ഹൈഡ്രജന്റെ അറ്റോമിക് നമ്പർ നമുക്കറിയാം 1. ഹൈഡ്രജന് ഒരു ആറ്റേ ഉള്ളൂ, അപ്പൊ എന്താ, അതിന്റെ ചാർജ് നമ്മൾ 1 എന്നിട്ടു. ഇനി സൾഫറിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് 16 ആണ്. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതും? 2, നമുക്കറിയാം ഷെല്ലിലെ അറേഞ്ച്മെന്റ് അനുസരിച്ച് 2, 8, 8 ഇങ്ങനെയാണ്. അപ്പോ സൾഫറില് ആദ്യത്തേല് നമ്മൾ 2 ഇട്ടു, രണ്ടാമത്തതിന് 8 ഇട്ടു. 2 + 8 എത്രയായി? 10. പിന്നെ 16 അല്ലേ, 10ൽ കൂടെ 6 എണ്ണം കൂടെ ആഡ് ചെയ്തു. ഇവിടെ ശരിക്കും 8 എണ്ണം വേണമല്ലോ അല്ലെ. തേർഡ് ഷെല്ലില്, അതായത് KLMല് എമ്മിനെന്താ 8 എണ്ണം വേണം, ഇവിടെ 6 എണ്ണേ ഉള്ളൂ. അപ്പോ 2 എണ്ണം മേടിക്കണം, അതായത് 2 ഇലക്ട്രോൺസിനെ മേടിക്കണം. അതാണ് ഈ 2 ഇട്ടത്. ഇങ്ങോട്ട് മേടിക്കുമ്പോൾ നെഗറ്റീവ് ചാർജ് ആണ്. ഓക്കെ, ഇനി എന്ത് ചെയ്യാം, ഇവരെ തമ്മിൽ ക്രോസ് ചെയ്യാം. അപ്പോ ഹൈഡ്രജന് സൾഫറിന്റെ വാല്യൂ ഇട്ട് കൊടുക്കുക. എത്രയാണ്? 2. അതുകൊണ്ടാണ് H2 എന്ന് വന്നത്. സൾഫറിന് ഹൈഡ്രജന്റെ വാല്യൂ ഇട്ട് കൊടുക്കുക. ഹൈഡ്രജൻ ഒന്നേ ഉള്ളൂ, അപ്പോ S1 എന്നുള്ളത് S എഴുതിയത്. അങ്ങനെയാണ് ഹൈഡ്രജൻ സൾഫൈഡിന്റെ ഫോർമുല H2S എന്നാവുന്നത്. നെക്സ്റ്റ് ടോപ്പിക്, മോളിക്യുലാർ മാസ്. ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ഡെഫിനിഷൻ ഒക്കെ ചോദിക്കാം. ഡെഫിനിഷൻ മാത്രമല്ല, ഈ മോളിക്യുലാർ മാസിനെ ബേസ് ചെയ്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ മോളിക്യുലാർ മാസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അതായത് ഒരു സബ്സ്റ്റൻസിന്റെ മോളിക്യൂൾ, ആ ഒരു മോളിക്യൂളിൽ എത്ര ആറ്റംസ് ഉണ്ടോ ആ ആറ്റംസിന്റെ എല്ലാം കൂടി മാസിന്റെ സം, അതായത് ഒരു മോളിക്യൂളിലെ എല്ലാ ആറ്റത്തിന്റെയും മാസുകളുടെ സം, അതായത് എല്ലാ അറ്റോമിക് മാസുകളുടെയും സം, ഒരു മോളിക്യൂളിലുള്ള ആറ്റംസിന്റെ അറ്റോമിക് മാസുകളുടെ സം, അതാണ് മോളിക്യുലാർ മാസ് എന്ന് പറയുന്നത്. ഓക്കെ, the sum of the atomic masses of all the atoms in a molecule of a substance. ഇനി നമ്മൾ റിലേറ്റീവ് മാസ് ഓഫ് എ മോളിക്യൂൾ അളക്കുന്ന യൂണിറ്റ് എന്താണ്? അറ്റോമിക് മാസ് യൂണിറ്റ്. ഓക്കെ, അപ്പോ റിലേറ്റീവ് മാസ് ഓഫ് എ മോളിക്യൂൾ നമ്മൾ അളക്കുന്ന യൂണിറ്റ് ഏതാണ്? MCQ 1 മാർക്ക് ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് എക്സ്പെക്ട് ചെയ്യും. എന്താണ് യൂണിറ്റ്? അറ്റോമിക് മാസ് യൂണിറ്റ്. അതിന്റെ സിമ്പിൾ U എന്നാണ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്കൊരു പ്രോബ്ലം നോക്കാം. കാൽക്കുലേറ്റ് ദ റിലേറ്റീവ് മോളിക്യുലാർ മാസ് ഓഫ് വാട്ടർ. വാട്ടറിന്റെ റിലേറ്റീവ് മോളിക്യുലാർ മാസ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. വാട്ടറിന്റെ റിലേറ്റീവ് മോളിക്യുലാർ മാസ് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? വാട്ടറിന്റെ ഫോർമുല എന്താ? H2O അല്ലെ. അപ്പൊ വാട്ടറിൽ എന്തൊക്കെയുണ്ട്? ഹൈഡ്രജനും ഓക്സിജനും ഉണ്ട്. അപ്പൊ ഹൈഡ്രജന്റെ അറ്റോമിക് മാസ് എഴുതാം. ഹൈഡ്രജന്റെ അറ്റോമിക് മാസ് എത്രയാ? 1. അറ്റോമിക് മാസിന്റെ യൂണിറ്റ് U ആയതുകൊണ്ട് 1U എന്ന് എഴുതും. പിന്നെ എന്തൊക്കെയുള്ള? H2O എന്നാണല്ലോ വാട്ടർ. അപ്പൊ Hഉം O ആണ് ഉള്ളത്, ഹൈഡ്രജനും ഓക്സിജനും ആണ് ഉള്ളത്. ഓക്സിജന്റെ അറ്റോമിക് മാസ് എത്രയാ? 16. അപ്പൊ നമ്മൾ 16U എന്ന് എഴുതി. ഇനി വാട്ടറിന്റെ മോളിക്യുലാർ മാസ് കാണാൻ എന്ത് ചെയ്യും? H2O എന്നാണല്ലോ. ഹൈഡ്രജന്റെ അറ്റോമിക് മാസ് 1 ആണ്. അങ്ങനത്തെ 2 ഹൈഡ്രജൻ ഉണ്ട്, അപ്പൊ 1 × 2 പ്ലസ് ഓക്സിജന്റെ അറ്റോമിക് മാസ് 16 ആണ്. ഒരു ഓക്സിജനേ ഉള്ളൂ, അപ്പൊ 16. 1 × 2 2. അപ്പൊ ഇതെന്തായി? 2 + 16. 2 + 16 എന്ന് പറഞ്ഞാൽ 18. അപ്പോ 18U ആണ് വാട്ടറിന്റെ റിലേറ്റീവ് മോളിക്യുലാർ മാസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എക്സാമിനൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റണം. ഓക്കെ, കാൽക്കുലേറ്റ് ദ മോളിക്യുലാർ മാസ് ഓഫ് HNO3. HNO3യുടെ മോളിക്യുലാർ മാസ് കാണണം. HNO3യിൽ എന്തെല്ലാം ഉണ്ട്? HNO, അതായത് ഹൈഡ്രജൻ നൈട്രജൻ ഓക്സിജൻ, ഇത് 3 ഉള്ളത്. അപ്പൊ ഇത് 3ന്റെ അറ്റോമിക് മാസുകൾ എഴുതാം. അറ്റോമിക് മാസ് ഓഫ് ഹൈഡ്രജൻ എത്രയാണ്? 1U. അറ്റോമിക് മാസ് ഓഫ് നൈട്രജൻ എത്രയാണ്? 14. ഓക്കെ, ഈ ഹൈഡ്രജന്റെ നൈട്രജന്റെ ഓക്സിജന്റെ ഒക്കെ അറ്റോമിക് മാസ് നിങ്ങൾക്ക് ബൈ ഹാർട്ട് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഹൈഡ്രജന്റെ എത്രയാണ്? 1. ഇത് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിലും പറഞ്ഞിരുന്നു. ഈ ചാപ്റ്ററിന്റെ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള
ആറ്റത്തിന്റെ അറ്റോമിക് മാസുകളെല്ലാം ഞാൻ ബോർഡിൽ എഴുതിയിട്ടിരുന്നു, പഠിക്കണം എന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ ഹൈഡ്രജന്റെ 1U, നൈട്രജൻ വരുമ്പോൾ 14, ഇനി ഓക്സിജന്റെ അറ്റോമിക് മാസോ 16. അപ്പോൾ ഈ HNO3യുടെ മോളിക്യുലർ മാസ് എങ്ങനെ കാണും? ആദ്യം ഹൈഡ്രജന്റെ അറ്റോമിക് മാസ് പ്ലസ് ഹൈഡ്രജന്റെ അറ്റോമിക് മാസ് എത്രയാ 1 പ്ലസ് നൈട്രജന്റെ അറ്റോമിക് മാസ് എത്രയാ 14 പ്ലസ് ഓക്സിജന്റെ അറ്റോമിക് മാസ്. ഒരു ഓക്സിജന് 16 ആണ്, ഇവിടെ O3 3 ഉണ്ട്, അപ്പൊ എന്ത് കിട്ടും 16 × 3. ഓക്കെ, ഓക്സിജന്റെ അറ്റോമിക് മാസ് എന്ന് പറയുന്നത് 16 ആണ്, ഓക്സിജൻ 3 ഉള്ളത് കൊണ്ട് 16 × 3 48. അപ്പൊ എന്ത് വരും? 1 + 14 പ്ലസ് കണ്ടോ ഹൈഡ്രജന്റെ പ്ലസ് നൈട്രജന്റെ പ്ലസ് ഓക്സിജന്റെ, അതാണ് 1 + 14 പ്ലസ് 16 × 3. അപ്പൊ 1 + 14 ചെയ്യുമ്പോൾ 15 പ്ലസ് 16 × 3 48 ആണ്. 15 + 48 ചെയ്തപ്പോൾ 63 കിട്ടി. അപ്പോൾ 63U ആണ് HNO3യുടെ മോളിക്യുലർ മാസ്. നമുക്ക് അടുത്തത് ഫോർമുല യൂണിറ്റ് മാസ് എന്താണെന്ന് നോക്കാം. അതായത് ഒരു ഫോർമുലയിലെ എല്ലാ ആറ്റംസിന്റെയും അറ്റോമിക് മാസസിന്റെ സം, അതാണ് ഫോർമുല യൂണിറ്റ്. അതായത് ഒരു കോമ്പൗണ്ടിന്റെ ഫോർമുല, ആ ഫോർമുലയിലുള്ള എല്ലാ ആറ്റംസിന്റെയും അറ്റോമിക് മാസുകളുടെ സം, അതാണ് ഫോർമുല യൂണിറ്റ് മാസ്. നമ്മൾ മോളിക്യുലർ മാസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന വേയിൽ തന്നെയാണ് ചെയ്യുക, ചെറിയ ഡിഫറൻസേ ഉള്ളൂ. ഓക്കെ, അതായത് ഇപ്പൊ നമുക്ക് സോഡിയം ക്ലോറൈഡിന്റെ ഫോർമുല യൂണിറ്റ് കാണണം. എന്ത് ചെയ്യും? സോഡിയത്തിന്റെ അറ്റോമിക് മാസ് പ്ലസ് ക്ലോറിന്റെ അറ്റോമിക് മാസ്, അതാണ് സോഡിയം ക്ലോറൈഡിന്റെ NaClന്റെ ഫോർമുല യൂണിറ്റ്. അതായത് ഈ സോഡിയം ക്ലോറൈഡിന്റെ ഫോർമുലയാണ് NaCl. ഈ ഫോർമുലയിലുള്ള എല്ലാ ആറ്റംസിന്റെ അറ്റോമിക് മാസുകൾ ആഡ് ചെയ്താൽ മതി. അപ്പോൾ NaCl എന്ന് പറയുന്ന ഫോർമുലയിൽ Nയും Clഉം, അതായത് സോഡിയവും ക്ലോറിനും ആണല്ലോ ഉള്ളത്. അപ്പൊ ക്ലോറിന്റെ അറ്റോമിക് മാസ് പ്ലസ് സോഡിയത്തിന്റെയും ക്ലോറിന്റെ അറ്റോമിക് മാസുകൾ ആഡ് ചെയ്താൽ മതി. സോഡിയത്തിന്റെ അറ്റോമിക് മാസ് 23 ആണ്, ഒരു സോഡിയം ആറ്റം അല്ലേ ഉള്ളൂ, അപ്പോൾ 1 × 23 പ്ലസ് ക്ലോറിന്റെ അറ്റോമിക് മാസ് 35.5 ആണ്, ഒരു ക്ലോറിൻ അല്ലേ ഉള്ളൂ, അപ്പോൾ 1 × 35.5, അതായത് 23 + 35.5. ഇവരെ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ 58.5 കിട്ടും. അപ്പൊ ഇതാണ് NaCl എന്ന് പറയുന്ന ഫോർമുലയുടെ ഫോർമുല യൂണിറ്റ് ഓഫ് NaCl. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. കാൽക്കുലേറ്റ് ദ ഫോർമുല യൂണിറ്റ് മാസ് ഓഫ് കാൽഷ്യം ക്ലോറൈഡ്. കാൽഷ്യം ക്ലോറൈഡിന്റെ ഫോർമുലയാണ് CaCl2. ഈ ഒരു ഫോർമുലയുടെ ഫോർമുല യൂണിറ്റ് മാസ് കാണണം. അപ്പൊ എന്ത് ചെയ്യണം? കാൽഷ്യത്തിന്റെ അറ്റോമിക് മാസ് പ്ലസ് ക്ലോറിന്റെ അറ്റോമിക് മാസ്. ഇവിടെ ക്ലോറിൻ 2 ഉണ്ട്, Cl2 ഉണ്ട്, അപ്പോ 2 × അറ്റോമിക് മാസ് ഓഫ് ക്ലോറിൻ ചെയ്യണം. അറ്റോമിക് മാസ് ഓഫ് കാൽഷ്യം എത്രയാ? 40. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞതാണ് കാൽഷ്യത്തിന്റെ അറ്റോമിക് മാസ് ഒക്കെ. അപ്പോ അറ്റോമിക് മാസ് ഓഫ് കാൽഷ്യം 40 പ്ലസ് Cl2. ഈ ഫോർമുലയിൽ ക്ലോറിൻ 2 ഉണ്ട്, സോ 2 × അറ്റോമിക് മാസ് ഓഫ് ക്ലോറിൻ, അതായത് 2 × 35.5 എത്ര വരും? 2 × 35.5 ചെയ്യുമ്പോൾ നമുക്ക് 71 കിട്ടും. അപ്പോൾ 40 + 71 111. ഓക്കെ, അപ്പൊ CaCl2 എന്ന് പറയുന്ന ഫോർമുലയുടെ ഫോർമുല യൂണിറ്റ് മാസ് എന്ന് പറഞ്ഞാൽ Caയുടെ അറ്റോമിക് മാസ് പ്ലസ് ക്ലോറിന്റെ അറ്റോമിക് മാസ്. ഇവിടെ Cl2 2 ഉള്ളത് കൊണ്ട് 2 × അറ്റോമിക് മാസ് ഓഫ് ക്ലോറിൻ, അതാണ് 40 + 2 × 35.5, നമുക്ക് 111U കിട്ടി. അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ്. ആറ്റംസ് ആൻഡ് മോളിക്യൂൾസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിങ്ങൾ പഠിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കെമിസ്ട്രിയിലെ എല്ലാ ചാപ്റ്ററിലും യൂസ് ചെയ്യുന്നതാണ്. 9th മാത്രമല്ല, ഇനി അങ്ങോട്ട് 10th +1 +2 എല്ലാം നിങ്ങൾ പഠിക്കാൻ പോകുന്ന കെമിസ്ട്രി ചാപ്റ്റേഴ്സിൻ്റെ ബേസ് ആണ് ഈ ചാപ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്റർ നല്ല തറോ ആയിട്ട് പഠിച്ചാൽ മാത്രമേ കെമിസ്ട്രിയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്ത് നമ്മൾ ഇട്ടിരിക്കുന്ന 4ാമത്തെ ക്ലാസ് ആണിത്. അപ്പോൾ ആദ്യത്തെ 3 ക്ലാസ്സും കേൾക്കുക, തറോ ആയിട്ട് പഠിക്കുക, 4ാമത്തെ ക്ലാസ്സും കേൾക്കുക. ക്ലാസ് കേൾക്കാനിരിക്കുമ്പോൾ കയ്യിൽ ലെക്ചർ നോട്ട് വേണം. ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എല്ലാം ഞാൻ ബോർഡിൽ എഴുതും, മാക്സിമം എക്സ്പ്ലെയിൻ ചെയ്ത് എന്നാൽ സിംപ്ലിഫൈ ചെയ്ത് ഞാൻ പറയും. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക, ലെക്ചർ നോട്ട് എഴുതുക. പഠിക്കുമ്പോൾ ഏതെങ്കിലും പോർഷനൊക്കെ ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, ലെക്ചർ നോട്ടിൽ കൂടെ ഒന്നുകൂടി ഗോ ത്രൂ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ മറ്റൊരു ക്ലാസ്സുമായിട്ട് ഞാൻ വരാം. അതുവരെ ബൈ.